മാഗ്നറ്റിക് ട്രീ കൾച്ചറൽ സൊസൈറ്റി ഓഫ് കേരള എന്ന സംഘടനയുടെ പേരിലാണ് തട്ടിപ്പ്. സ്വയം തൊഴിൽ സംരംഭങ്ങളിലൂടെ സാമ്പത്തിക സുരക്ഷ കൈവരിക്കാമെന്ന വാഗ്ദാനവുമായാണ് സൊസൈറ്റി നാട്ടുകാരെ സമീപിച്ചത്. വനിതാ പുരുഷ സ്വയം സഹായ സംഘങ്ങൾക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ സർക്കാർ ഏജൻസികളിൽ നിന്ന് വായ്പ, വിവാഹധനസഹായം, ഭവന നിർമ്മാണ സഹായം എന്നീ വാഗ്ദാനങ്ങൾ നൽകിയാണ് നാട്ടുകാരെ കമ്പനി വലയിലാക്കിയത്. ജില്ലയിലെ 9 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലായി 9 ബ്രാഞ്ചുകൾ നിലവിലുണ്ടെന്നായിരുന്നു സൊസൈറ്റി നാട്ടുകാരെ ബോധ്യപ്പെടുത്തിയിരുന്നത്. സംസ്ഥാനത്തെ ബാക്കി 131 നിയോജക മണ്ഡലങ്ങളിൽ ഉടൻ ബ്രാഞ്ചുകൾ ആരംഭിക്കുമെന്നും പ്രഖ്യാപനമുണ്ടായിരുന്നു. 10 അംഗങ്ങൾ വീതമുള്ള യൂണിറ്റുകൾ രൂപീകരിച്ചാണ് പണം പിരിച്ചത്. ഓരോ അംഗത്തിൽ നിന്നും 160 രൂപ അംഗത്വ ഫീസും വാങ്ങി. നെയ്യാറ്റിൻകരയ്ക്ക് സമീപം മാരായമുട്ടത്ത് മാത്രം ഇത്തരത്തിൽ നിരവധി യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അറിഞ്ഞത് 1600 രൂപ വെച്ച് വാങ്ങുന്നത് ബുക്കിനും ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനും വേണ്ടിയെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് അറിഞ്ഞപ്പോ എന്റെ വീട്ടിനടുത്തുള്ള 1-2 കക്ഷികൾ സ്ത്രീകൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഗ്രൂപ്പ് കൂടുക. അപ്പൊ പുരുഷന്മാരെ എല്ലാം വിളിച്ച് കുമിള് മുളയ്ക്കും പോലെ ഞാൻ എന്റെ അറിവില് ഒരു 10-15 ഗ്രൂപ്പ് ഈ ഏരിയ കൂടിയതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. ആദ്യമൊക്കെ എല്ലാ ആഴ്ചയും ഏജന്റ് എത്തി കൃത്യമായി പണം പിരിച്ചു. ചിലരുടെ പേരിൽ ബാങ്ക് അക്കൗണ്ടും ആരംഭിച്ചു. പിരിക്കുന്ന പണം അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഉടൻ ബാങ്ക് വായ്പ ലഭ്യമാക്കുമെന്നും നാട്ടുകാരെ വിശ്വസിപ്പിച്ചു. പറഞ്ഞ കാലാവധി കഴിഞ്ഞിട്ടും വായ്പ ലഭിക്കാതായതോടെ നാട്ടുകാർ ആശങ്കയിലായി. നോട്ടീസിൽ നൽകിയിരുന്ന നമ്പറിലും ഏജന്റിന്റെ നമ്പറിലും ബന്ധപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. സൊസൈറ്റിയുമായി ബന്ധമുള്ളവരെല്ലാം മുങ്ങിയതോടെയാണ് നാട്ടുകാർ പരാതിയുമായി രംഗത്തെത്തിയത്. 8 മാസം 50,000 രൂപ വെച്ച് തരാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ മാസം 800 രൂപ വെച്ച് അടച്ചാ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ അക്കൗണ്ട് എടുക്കാന്ന് പറഞ്ഞ് എല്ലാം സ്വരൂപിച്ച് വെച്ചിരുന്നു. പിന്നെ അറിയണ ഇങ്ങനെ എന്തോ പറ്റിപ്പാണ്. അപ്പൊ ഞങ്ങൾക്ക് ആഴ്ചയിൽ കമ്മിറ്റി വിടുന്നു, ബാങ്ക് അക്കൗണ്ട് എടുത്തില്ല. അപ്പൊ എന്തിനാണെന്ന് അറിയാന്ന് പറഞ്ഞ് നോക്കി എങ്ങനെ ഇരുന്നപ്പം പിന്നെയാണ് അറിയണത് എവര് പറ്റിപ്പാണെന്ന്. നെടുമങ്ങാട്, പൂവാർ, കാട്ടാക്കട, വിഴിഞ്ഞം തുടങ്ങിയ സ്ഥലങ്ങളിലും ഇതേ സൊസൈറ്റിയുടെ പേരിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. നെടുമങ്ങാട് 600 രൂപയും പൂവാറിൽ 1000 രൂപയുമാണ് അംഗത്വ ഫീസ് ഈടാക്കിയത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് വിവരം. വി വി അരുൺ, തിരുവനന്തപുരം, ഇന്ത്യ വിഷൻ.